ഞാൻ ശില്പ. ഇന്നത്തെ നമ്മുടെ ടോപ്പിക് നിങ്ങളെല്ലാം തമ്മിൽ കണ്ട പോലെ തന്നെ ഹോം റെമഡീസ് ആണ്. വീട്ടിലുള്ള സാധനങ്ങൾ ഉപയോഗിച്ച് കുട്ടികളുടെ കോൾഡും കഫ് കൺജഷൻ അങ്ങനെയുള്ള എങ്ങനെ നമുക്ക് ക്യൂർ ചെയ്യാന്നുള്ളത്. ഞാൻ ഈ പറയുന്ന എല്ലാ മെത്തേഡ്സും എൻ്റെ ബേബിക്ക് ഞാൻ ട്രൈ ചെയ്തിട്ട് എനിക്ക് നല്ലതാണെന്ന് തോന്നിയിട്ടുള്ളതാണ്. പക്ഷേ നിങ്ങളിത് ട്രൈ ചെയ്യുന്നതിന് മുമ്പ് എന്തായാലും നിങ്ങളുടെ പീഡിയാട്രീഷ്യനായിട്ട് ഒന്ന് കൺസൾട്ട് ചെയ്യുക. ഞാൻ എൻ്റെ പീഡിയാട്രീഷ്യനോട് ചോദിച്ച് എനിക്ക് യെസ് എന്ന് കിട്ടിയപ്പോഴാണ് ഞാനിത് ചെയ്തത്. സാധാരണ ജന്മം തൊട്ടിട്ട് ഒരു 6-7 മാസം വരെ ഡോക്ടേഴ്സ് കോൾഡിനോ കഫിനോ ഒന്നും മരുന്ന് എഴുതില്ല. കോൾഡിന് ആകെ കൂടി ഡോക്ടേഴ്സ് എഴുതുന്ന ഒരു സാധനമാണ് സലൈൻ വാട്ടർ. അപ്പോൾ സലൈൻ വാട്ടർ മാത്രമാണ് ബേബീസിന് യൂസ് ചെയ്യാൻ പാടുള്ളൂ. ബാക്കി മെഡിസിൻസ് ഒന്നും ഡോക്ടേഴ്സ് എഴുതാറില്ല. പിന്നെ അത്രയും സിവിയർ കണ്ടീഷൻസ് വരണം ഡോക്ടേഴ്സ് മെഡിസിൻ എഴുതണമെങ്കിൽ. അപ്പോൾ ഇന്ന് നമുക്ക് കുറച്ച് ഹോം റെമഡീസ് നോക്കാം. നിങ്ങളുടെ ബേബിയെ ഹാം ചെയ്യാത്ത തരത്തിൽ നിങ്ങൾക്ക് എങ്ങനെ അവരെ നോസ് കൺജഷൻ കഫിന്ന് ഹെൽപ്പ് ചെയ്ത് കൊടുക്കാൻ പറ്റുന്ന കുറച്ച് മെത്തേഡ്സ്. സാധാരണ ബേബീസിന് വരുന്ന പ്രോബ്ലമാണ് നോസ് കൺജഷൻ. നമ്മൾ സലൈൻ വാട്ടർ ഒഴിച്ചാലും ചിലപ്പോഴൊന്നും നോസ് കൺജഷൻ മാറാനുള്ള ചാൻസ് ഇല്ല. അപ്പോൾ നമുക്ക് എന്ത് മെത്തേഡ് യൂസ് ചെയ്യാം? സാധാരണ നമ്മളെന്താ യൂസ് ചെയ്യാറ്? നമ്മളൊരു വേപ്പറൈസർ യൂസ് ചെയ്തിട്ട് ആവി പിടിക്കും. അതുപോലെ ബേബീസിന് വേപ്പറൈസർ നമുക്ക് എങ്ങനെ യൂസ് ചെയ്യാമെന്ന് നോക്കാം. അപ്പോൾ ഈ വേപ്പറൈസർ സാധാരണ നമ്മുടെ എല്ലാവരും വീടുകളിൽ ഉണ്ടാവുന്നതാണ്. അപ്പോൾ ഇതിൽ നമുക്ക് മെഷർമെന്റ്സ് ഉണ്ട്, മിനിമം മീഡിയം മാക്സിമം. ഇതിലൊരു മീഡിയം ലെവലിൽ വെള്ളം വയ്ക്കാം. വെള്ളത്തിലേക്ക് ഒരു 2 to 3 drops, നോട്ട് മോർ ദാൻ 3 drops. 3 ഡ്രോപ്സിനെക്കാട്ടും കൂടുതൽ ഒഴിക്കരുത്. 2-3 ഡ്രോപ്പ് ഒഴിക്കുക അതിലേക്ക്. എന്നിട്ട് ഒരു 1 hand ഡിസ്റ്റൻസിൽ ബേബിയുടെ അടുത്ത് ഇത് ഓൺ ആക്കി വയ്ക്കുക. ബേബി കിടക്കുന്ന റൂമിൽ. ആ റൂമിൽ ഈ സ്മെല്ല് ഫുൾ ആവുന്നത് വരെ ഇത് ഓൺ ആക്കുക. മാക്സിമം ഹാഫ് ആൻ അവർ ഓൺ ആക്കുക. അപ്പോൾ നമ്മുടെ ബേബി ഈ സ്മെല്ല് ശ്വസിക്കുന്നതോട് കൂടിയിട്ട് നോസ് കൺജഷൻ ഒഴിവാക്കിയിട്ട് നല്ലൊരു സ്ലീപ്പ് കിട്ടാൻ സഹായിക്കും. അപ്പോൾ ഇതൊരു ബെസ്റ്റ് മെത്തേഡാണ് നിങ്ങൾക്ക് ബേബിയുടെ കൺജഷൻ ഒഴിവാക്കാനായിട്ട്. ഇനിയിപ്പോൾ ഇത് യൂസ് ചെയ്യാൻ പേടിയുള്ളവർക്ക് വേറൊരു മെത്തേഡ് ഞാൻ പറഞ്ഞുതരാം. അത് ഈ ഒരു ലീഫാണ്. നിങ്ങൾക്ക് കാണാൻ പറ്റുമെന്ന് എനിക്കറിയില്ല. ഇതിന്റെ പേര് പനിക്കൂർക്ക എന്നാണ് പറയുക, അല്ലെങ്കിൽ മെക്സിക്കൻ മിന്റ് എന്ന് ഇംഗ്ലീഷിൽ തന്നെ മെക്സിക്കൻ മിന്റ് എന്നും പേര് പറയും. ഒരുമാതിരി എല്ലാവരുടെ വീട്ടിലുണ്ടാകുന്ന ഒരു നാട്ടുചെടിയാണിത്. ഇതിന് നല്ലൊരു മെഡിസിനൽ സ്മെല്ലാണുള്ളത്. പനിക്കൂർക്ക ലീഫ് ഇതായി ഇങ്ങനെ വരും. അപ്പൊ നമുക്ക് ഇത്ര അധികത്തിന്റെ ആവശ്യമൊന്നുമില്ല. ബേബീസിന് നമുക്ക് ജസ്റ്റ് ഒരു 1 ലീഫിന്റെ ആവശ്യമുള്ളൂ. ഇത് എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നമ്മുടെ ഉള്ളംകൈയിൽ ഇട്ടിട്ട് ഇത് നല്ലോണം ഒന്ന് പ്രസ് ചെയ്തെടുക്കുക. നല്ലോണം ഒന്ന് ഇത് നമ്മുടെ ഉള്ളംകൈയിട്ട് റബ്ബ് ചെയ്യുക ഇങ്ങനെ. അപ്പൊ ഇതിന്റെ സ്മെല്ല്, ഇതിന്റെ ഒരു മെഡിസിനൽ സ്മെല്ല്, അത് നമ്മുടെ ബേബിയുടെ അപ്പർ ലിപ്പിന്റെ ലെവലിൽ വെച്ച് ബേബിക്ക് സ്മെൽ ചെയ്ത് കൊടുക്കുക. അപ്പൊ ഈ കൺജഷൻ ഉള്ളത് ബേബി സ്നീസ് ഔട്ട് ചെയ്ത് കളയാനായിട്ട് ഹെൽപ്പ് ചെയ്യും. അപ്പൊ ജസ്റ്റ് ഇതൊന്ന് കൈ റബ്ബ് ചെയ്തിട്ട് ഇതിന്റെ ഒരു സ്മെല്ലൊക്കെ പ്രൊഡ്യൂസ് ആവും നമ്മൾ കൈ റബ്ബ് ചെയ്യുമ്പോൾ. എന്നിട്ട് അത് ബേബിന്റെ അപ്പർ ലിപ്പിന്റെ ലെവലിൽ വെച്ചിട്ട് നമ്മളൊന്ന് സ്മെൽ ചെയ്യിപ്പിച്ച് കൊടുക്കുക ഇടയ്ക്കിടയ്ക്ക്. ഇപ്പൊ നോസ് കൺജഷനുള്ള നോസിലുള്ള കൺജസ്റ്റഡ് ആയിട്ടുള്ളത് ലൂസ് ആവാനും ബേബി സ്നീസ് ഔട്ട് ചെയ്തത് പുറത്ത് കളയാനും നമുക്കിത് ഹെൽപ്ഫുൾ ആണ്. ഇത് ഒരു സൈഡ് എഫക്ട്സ് ഉണ്ടാവാത്ത ഒരു ലീഫാണ്. പണ്ട് മുതൽക്കേ നമ്മുടെ ബേബീസിന് ഇത് യൂസ് ചെയ്ത് വരും. ഇനി കഫം കെട്ടിന് ഇത് യൂസ് ചെയ്യാം. കഫം കെട്ടിന് ഇത് ബേബീസിന് 6 months നിങ്ങൾ വീനിങ് ഫുഡ്സ് കൊടുത്തു തുടങ്ങിയതിന് ശേഷം 6 to 7 months ശേഷം മാത്രമാണ് ഇത് കഫം കെട്ടിന് ബേബീസിന് യൂസ് ചെയ്യാൻ പറ്റുക. ഇത് എങ്ങനെയാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് നല്ലോണം ഒന്ന് വാട്ടിയിട്ട് ഇതിന്റെ നീരെടുത്ത് നമ്മൾ ബേബീസിന് സ്പൂണിലാക്കി കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പൊ ഇത് കൊടുക്കുമ്പോൾ നമ്മുടെ കഫം കെട്ട് മാറിയിട്ട് നെഞ്ചിലെ കുറുങ്ങിച്ചൊക്കെ മാറി. ഇനി നെക്സ്റ്റ് നമ്മുടെ വീടുകളിലെ അടുക്കളകളിൽ ഉണ്ടാകുന്ന ഒരു സാധനമാണ് കരിഞ്ജീരകം. നിങ്ങൾക്ക് കാണാൻ പറ്റുന്നറിയില്ല, ബ്ലാക്ക് കളറിലെ ഒരു ജീരകമാണിത്. നിങ്ങൾക്ക് മാർക്കറ്റിൽ പോയി ചോദിച്ചാലും കിട്ടുന്ന ഒരു സാധനമാണ് ഈ കരിഞ്ജീരകം. ഈ കരിഞ്ജീരകം നമ്മുടെ ബേബീസിനെ എങ്ങനെ യൂസ് ചെയ്യാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് പാനിലിട്ട് നല്ലോണം ഒന്ന് ചൂടാക്കാം. ജസ്റ്റ് ഒന്ന് വാം ചെയ്യുക. ഈ കരിഞ്ജീരകം പാനിൽ നല്ലോണം യൂസ് ചെയ്തിട്ട് ഇതുപോലെ ഒരു ചെറിയ കിഴി പോലെ കെട്ടുക. ഇതുപോലെ ചെറിയൊരു കിഴി പോലെ കെട്ടുക. നല്ല ചൂടിലല്ല, കുറച്ച് ചൂടാവുമ്പോൾ ഒരു ചെറിയ കിഴി പോലെ ഇങ്ങനെ കെട്ടിയിട്ട് അത് ബേബീസിന്റെ ഇതുപോലെ ഞാൻ പറഞ്ഞ പോലെ തന്നെ അപ്പർ ലിപ്പിന്റെ ലെവലിൽ വെച്ച് സ്മെൽ ചെയ്ത് കൊടുക്കുക. അപ്പൊ കുറച്ച് കഴിയുമ്പോൾ ഇതിന്റെ ചൂടാകും. അപ്പൊ നമുക്ക് നമ്മുടെ കയ്യിലിട്ടിട്ട് നല്ലോണം റബ്ബ് ചെയ്തിട്ട് ഇതിന് വാം ചെയ്ത് കൊടുക്കുക. ഒരു വാംനെസ് ഫീൽ ചെയ്യും നിങ്ങൾക്ക്. അപ്പൊ ആ വാംനെസ്സിലാണ് സ്മെല്ല് പ്രൊഡ്യൂസ് ചെയ്യുള്ളൂ. അപ്പൊ ആ സ്മെല്ല് ബേബീസിന്റെ നോസിന്റെ ഈ അപ്പർ ലിപ്പിന്റെ ലെവലിൽ വെച്ച് ഒന്ന് സ്മെൽ ചെയ്ത് കൊടുക്കുക ഇടയ്ക്കിടയ്ക്ക്. ഇതും ബേബീസിനെ നോസ് കൺജഷൻ ഒഴിവാക്കാനായിട്ട് ഹെൽപ്പ് ചെയ്യുന്ന ഒരു മെത്തേഡാണ്. ഇനി നെക്സ്റ്റ് ഞാൻ ഇതുപോലെ യൂസ് ചെയ്യുന്ന കരിഞ്ജീരകത്തിന് പകരം യൂസ് ചെയ്യുന്നതാണ് അയ്മോദകം, അല്ലെങ്കിൽ കാരം സീഡ്സ്, അല്ലെങ്കിൽ അജ്വൈൻ. ഇതാണ് പറയാ. വേറെ നാട്ടില്, എന്റെ തൃശ്ശൂർ നാട്ടിൽ ഇതിന് അയ്മോദകം എന്നാണ് പറയുന്നത്. നിങ്ങളുടെ നാട്ടിൽ എന്താ പറയുന്നത് എനിക്ക് അറിയില്ല. അപ്പൊ നിങ്ങൾ കാരം സീഡ്സ് അല്ലെങ്കിൽ അജ്വൈൻ എന്ന് വന്ന് സെർച്ച് ചെയ്ത് നോക്കിയാൽ നിങ്ങളുടെ നാട്ടിൽ ഇതിന് എന്താ പറയുന്നത് നിങ്ങൾക്ക് മനസ്സിലാവും. ഒരു ജീരകത്തിന്റെ ഏകദേശം ഒരു ചെറിയ ജീരകത്തിന്റെ ഷേപ്പുള്ള ഒരു സാധനമാണ് ഈ അയ്മോദകം എന്ന് പറയുന്നത്. ഈ അയ്മോദകം ഇതുപോലെ പാനിലിട്ടൊന്ന് ചൂടാക്കിയിട്ട് ഇതുപോലെ കിഴി കെട്ടി ബേബീസിന് സ്മെൽ ചെയ്ത് കൊടുക്കാം. അത് മാത്രമല്ല
നമ്മുടെ ചെറിയ ബേബീസിന് ചെസ്റ്റ് കൺജഷൻ ഉണ്ടെങ്കിൽ അവരുടെ ഡ്രസ്സിന്റെ മേലെ കൂടെ ചെറു ചൂടിലുള്ള ഈ കിഴി വെച്ച് നമുക്ക് പതുക്കെ ചെസ്റ്റ് ഒക്കെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കാം. അപ്പൊ അത് എന്താ ഹെൽപ്പ് ചെയ്യാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ചെസ്റ്റ് കൺജഷൻ കുറയ്ക്കാനായിട്ട് ഈ അയമോദകം നല്ല ഹെൽപ്ഫുൾ ആണ്. ഇനി നെക്സ്റ്റ് മെത്തേഡ് എന്ന് പറയുന്നത് വളരെ എളുപ്പത്തിൽ നമ്മുടെ വീടുകളിൽ കിട്ടാൻ പറ്റുന്ന ഒരു സാധനമാണ് വെളുത്തുള്ളി. അപ്പൊ വെളുത്തുള്ളി കൊണ്ട് നിങ്ങൾക്ക് എന്താ ചെയ്യാൻ പറ്റാന്നല്ലേ അറിയണ്ടേ? വെളുത്തുള്ളി നല്ല കടുകെണ്ണയിലിട്ട് വറുത്തെടുക്കാം. കടുകെണ്ണ നല്ലോണം ചൂടാവുമ്പോൾ നമ്മൾ 3-4 അല്ലി വെളുത്തുള്ളി അതിലിട്ട് വറുത്തെടുക്കുക. എന്നിട്ട് ആ വെളിച്ചെണ്ണ നമ്മുടെ ബേബീസിനെ തേച്ച് കുടിപ്പിച്ച് കഴിഞ്ഞാൽ അവരുടെ ചെസ്റ്റ് കൺജഷൻ ഒക്കെ മാറിക്കിട്ടാൻ ഹെൽപ്പ് ചെയ്യും. ഇനി നിങ്ങൾ രാത്രിയാണ് അറിയണം നിങ്ങളുടെ ബേബിക്ക് നോസ് കൺജഷൻ ഉണ്ട്, ആ സമയത്ത് എണ്ണ തേച്ച് കുളിപ്പിക്കുക എന്ന് പറയുന്നത് ഒരു ശരിയായുള്ള കാര്യമല്ല. അപ്പൊ നമുക്ക് എന്ത് ചെയ്യാന്നുണ്ടെങ്കിൽ ഇതുപോലെ നല്ല ചൂടുള്ള കടുകെണ്ണയിലേക്ക് വെളുത്തുള്ളി വറുത്തെടുത്തതിന് ശേഷം ആ വെളിച്ചെണ്ണ നിങ്ങളുടെ ബേബീസിന്റെ, അതായത് ചൂടോടുകൂടി വരട്ടരുത്, സഹിക്കാൻ പറ്റുന്ന ഇളം ചൂടിൽ നിങ്ങളുടെ ബേബീസിന്റെ കാലിന്റെ അടിയിൽ നല്ലോണം മസാജ് ചെയ്ത് കൊടുക്കുക. ഇത്തിരി സോക്സ് ഇടിപ്പിച്ച് അവർക്ക് എഴുതി കൊടുക്കുക. അപ്പോഴും കൺജഷൻ ഒഴിവാക്കാനായിട്ട് നല്ലൊരു മെത്തേഡാണ്. ഇതിൽ വെളുത്തുള്ളിയോ കടുകെണ്ണയോ ബേബീസിന് ഹാർംഫുൾ ആയിട്ടുള്ള കാര്യമല്ല, രണ്ടും ബേബീസിന് വളരെ നല്ലതാണ്. ഇനി വെളുത്തുള്ളി അയമോദകവും തമ്മിൽ ഒരു മെത്തേഡ് ഉണ്ട്. അയമോദകവും വെളുത്തുള്ളി ഇതുപോലെ ഒരുമിച്ച് നല്ലോണം ചൂടാക്കിയിട്ട് നമ്മൾ ഇതുപോലെ കിഴി കെട്ടിയിട്ട് അവരെ സ്മെല്ല് ചെയ്യിപ്പിച്ചാലും ഒരു നല്ല മെഡിസിൻ ആണ് കൺജഷന്. ഇത് കൂടാതെ ഡോക്ടേഴ്സ് തരുന്ന സലൈൻ വാട്ടറും നിങ്ങൾക്ക് യൂസ് ചെയ്യാം ബേബീസിന്റെ നോസ് കൺജഷന് വേണ്ടിയിട്ട്. അത് 3 to 4 ടൈംസിന് മാക്സിമം ഒരു ദിവസം നിങ്ങൾ സലൈൻ വാട്ടർ ബേബീസിന് കൊടുക്കരുത്, നോസിലൂടെ കൊടുക്കരുത്. ഇനി ഞാൻ ഈ പറയുന്ന എല്ലാ മെത്തേഡ്സും എൻ്റെ ബേബിക്ക് ട്രൈ ചെയ്തിട്ട് എനിക്ക് ബെസ്റ്റ് ആണെന്ന് തോന്നിയതാണ്. നിങ്ങൾ ഇത് ട്രൈ ചെയ്യുന്നതിന് മുമ്പ് എന്തായാലും നിങ്ങളുടെ പീഡിയാട്രീഷ്യനായിട്ട് ഒന്ന് കൺസൾട്ട് ചെയ്യുക, എന്നിട്ട് മാത്രം ഇത് ചെയ്യുക. ചില ബേബീസിന് ചിലപ്പോൾ ഇതിൽ എന്തെങ്കിലും അലർജി ഉണ്ടെങ്കിൽ ചിലപ്പോൾ ഹാർംഫുൾ എഫക്ട്സ് ഉണ്ടാകും. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് ഇത് നിങ്ങൾ ചെയ്യുന്നതിന് മുന്നേ നിങ്ങൾ ഡോക്ടേഴ്സിനായിട്ട് ഒന്ന് കൺസൾട്ട് ചെയ്യുക. ഞാൻ അടുത്തൊരു ടോപ്പിക്കായിട്ട് നമുക്ക് ഇനിയും കാണാം. അതുവരെ ബൈ.